കേറി കേറി. അയ്യോ പണിപാളി പണിപാളി, വണ്ടി താന്നു. ഹലോ ഫ്രണ്ട്സ്, എന്നാ ഉണ്ട്? ഞാനുണ്ട്, അനിയനുണ്ട്, പിന്നെ ഈ ഇരിക്കുന്നവൻ ഷിപ്പൊക്കെ ഓഫ് റോഡ് ചെയ്യുന്ന ആളാ. അല്ല, ഷിപ്പില് വെള്ളത്തിലല്ലേ, ഓഫ് റോഡല്ലേ. അപ്പൊ ഇന്ന് ഞങ്ങള് ഒരു ഓഫ് റോഡിങ്ങിന് പോവാണ്. നമ്മുടെ ഓഫ് റോഡിങ് സ്വർഗമായ ഉറുമ്പിക്കരയ്ക്ക്. ഇവിടെ നേരെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മലനിരകൾ കാണാം. അതിന്റെ മുകളിലേക്കാണ്, അതല്ലേടാ അത് ഏറ്റവും ടോപ്പ് കാണുന്നതല്ലേ, അതിന്റെ മേലിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് പയ്യെ പോയിട്ട് വരാം. ഞങ്ങളിവിടെ നല്ല കിടിലം വ്യൂ ഉള്ളൊരു സ്ഥലത്ത് നിർത്തിയിട്ടേക്കുക. സ്ഥലം കണ്ടിട്ട് വരാം ആദ്യം. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഷിപ്പ്. ഈ സാധനം ഫുൾ ഓഫ് റോഡ് സെറ്റപ്പിൽ റെഡിയാക്കി വെച്ചേക്കുവാണ്. ടയറൊക്കെ കിടക്കുന്ന കിടപ്പ് കണ്ടോ. ഇന്ന് ഇവനെയും കൊണ്ട് നമ്മൾ ഉറുമ്പിക്കരയുടെ മുകളിലൊരു കയറ്റം കയറും. Around, don't get caught in the mosh pit. Fuel to the fire, ain't nobody can stop it. Trouble in my city, but you know I'm across it. Got a 40 on my hip and I'm liable to spark it. Throw down these hits, my click is indivisible. I aim, you duck, I squeeze, now you invisible. I'm not afraid to... ഞങ്ങൾ ഉറുമ്പിക്കരയ്ക്ക് പോകാൻ വേണ്ടി വെച്ച് പിടിച്ച് മാപ്പി കാണിച്ച വഴിയെ വന്ന് ഇത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടോ, ഇവിടെ പാലമില്ല. പാലം വെള്ളം കൊണ്ടുപോയി. ഇനി വേറെ ഒരു വഴിയുണ്ടെന്നാ പറഞ്ഞു, അതിലൊന്ന് പോയി നോക്കാതായാലും. ഈ പാലത്തിന്റെ കാര്യം സ്വാഹ. ഓ, ഈ ആറ് കിടക്കുന്നുണ്ടോ, നമ്മുടെ കഴിഞ്ഞ വർഷം കൂട്ടിക്കൽ ഉരുള് പൊട്ടിയില്ലേ, ആ ഉരുള് പൊട്ടി വന്നേക്കുന്ന വഴിയായത്. അതിപ്പം JCB ഇറങ്ങിയിട്ട് ആറ് വാരി കുഴിച്ച് കല്ലും മണ്ണും എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്നുള്ളൂ ഇപ്പോഴും. അതുകൊണ്ടോ അവിടെ ഒരു താഴെ ഒരു വീടിൻ്റെ പകുതി എടുത്തുകൊണ്ടാണ് വെള്ളം പോയേക്കുന്നത്. ഇതിൽ ഉരുള് പൊട്ടി വന്നാന്ന് തോന്നുന്നു. ആ വീടിൻ്റെ ഒരു സൈഡ് ഇല്ല, കുറേ റൂമുകൾ മൊത്തം അടിച്ചെടുത്തുകൊണ്ട് പോയി. നമ്മൾ എതിലെയോ കയറി പകുതി വഴിക്ക് വന്ന് നിൽക്കുവാണ്. ഉണ്ടോ, ഇവിടുന്ന് മുകളിലോട്ട് നോക്കിയാലും ഉരുള് പൊട്ടി വന്നേക്കുന്ന വഴി കാണാം. കുറേ കാട് പിടിച്ച് പോയി, ഒരു വർഷമായില്ലേ. നമുക്ക് കമ്പനിക്ക് ഒരു വണ്ടിയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് കിടന്നു പോയാൽ കെട്ടി വലിക്കാൻ വണ്ടിയായി. ഒരുമിച്ചില്ല, കുമളിന്നല്ലേ? പേരെങ്ങനായിരുന്നു? ജിബിൻ, ഷെഫീഖ്, പ്രശാന്ത്, ഖാദർ, ബിബിൻ. അടിപൊളി. ഞാൻ ജോസ്, ജയകൃഷ്ണൻ, ജോർജ്. Around, don't get caught in the mosh pit. Fuel to the fire, ain't nobody can stop it. Trouble in my city, but you know I'm across it. Got a 40 on my hip and I'm liable to spark it. Throw down these hits, my click is indivisible. I aim, you duck, I squeeze, now you invisible. I'm not afraid of getting physical. All these different chemicals are fogging up my visuals. Bloods on my hands, got slugs on my gunners. Yo, we notorious, we ain't no runners. Bloods on my hands, got slugs on my gunners. Yo, we some warriors, they ain't called gunners. Bloods on my hands, got slugs on my gunners. Bloods on my hands, got slugs on my gunners. Put on my strap, put on the beat, put on the map, put on my team. Take out every motherfucker in between. Know what I mean? Better myself, better my aim, better my rap, better my name. Killing rappers on my hang, I'm by their chains for the fame. Never thought I would it, now I'm running this. You don't wanna follow me, now I'm in front of this. I ran in the truck with the truth, trying to get it what it does. Battling and I ain't never lose. We some motherfucking warriors.
ഇതൊരു ഭീകര സ്ഥലമാണ്. ഇതിലെ വണ്ടി തിരിച്ചുകൊണ്ട് പോകണമെങ്കിൽ കുറച്ച് മെനക്കേടാ. അന്ന് മറ്റേ മല്ലു ട്രാവലറൊക്കെ വന്നിട്ട് ഇവിടെയാണ് കിടന്ന് വിഷമിച്ചത്. പക്ഷേ താറിനൊന്നും വിഷയമില്ല, താറിനൊക്കെ പുട്ടുപോലെ കയറി പോകും. ഇല്ല, ചെളി ചെളി ചെളി. ആ സൈഡിലെ കല്ലും കൂടി ഇരിക്കുന്നതുകൊണ്ടേ വലിയ പാടാ. പിന്നല്ല, താറ് പുട്ടുപോലെ കയറി. ഇനി നമ്മുടെ ബൊലേറോയുടെ ഊഴമാണ്. ചെളിയും കൂടെ ഉള്ളതുകൊണ്ടേ ഇച്ചിരി മെനക്കേടാ. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നൈസായിട്ട് കയറാൻ പറ്റിയേനെ. പോട്ടെ പോട്ടെ പോട്ടെ, ഇച്ചിരി അങ്ങേ സൈഡ് ചേർത്തോ, അല്ലേ ഒന്നുകൂടെ പുറകോട്ട് എടുത്തോ. ചെളി ആ സൈഡ്. നൈസ്. പോട്ടെ പോട്ടെ. പിന്നല്ല, കേറി കേറി. പൊളി പൊളി, വൻ പൊളി. വൈപ്പറൊക്കെ ഇട്ട് വേറെ നിൽക്കണ വഴി ആരും വരില്ലേ. വേണ്ടാന്ന് ഞാൻ പറഞ്ഞ അത് വൈപ്പർ ഇട്ടല്ലേ. ഈ വഴി കുറച്ച് നന്നാക്കി. അതിന്റെ പേരിൽ വ്യത്യാസം അറിയാം. സൈഡിലായിട്ടൊക്കെ വല്ല ചാടി പോയാണ്ടല്ലോ നമ്മളെയാണ്. അതെ. ഓ, ഇത് വെറും ഓഫ് റോഡല്ല, അന്യായ ഓഫ് റോഡാ. വെറുതെ അല്ല, കേരളത്തിലുള്ള സകല ആൾക്കാർ ഉറുമ്പിക്കര എന്ന് പറഞ്ഞിട്ട് ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നത്. അളിയെ നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാവുന്നതായതുകൊണ്ട് എങ്ങനെയൊക്കെയോ ചാടിക്കറി പോകുന്നു. ഓ, കല്ലിന് മുകളിൽ കൂടെ കിടന്ന് തെറിക്കുക. പൊളി പൊളി, പോട്ടെ പോട്ടെ പോട്ടെ. ഓ, അങ്ങനെ ഒരു വിധത്തിൽ അവിടെ കടന്നു കിട്ടി. ഇത് കണ്ടോ, ചെറിയ ഒരു പാറ, വളരെ ചെറുത്. അയ്യോ, കൊല്ലാക്കൊണ്ടോടെ കാടാണല്ലോ. ഓ, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ ഉറുമ്പിക്കരയുടെ മുകളിലെത്തി. അന്യായ ഓഫ് റോഡായിരുന്നു. മൈഷൻ്റെ കട്ടയും പടവും മടങ്ങി. പക്ഷേ കിടിലാണ്. നമ്മുടെ ബൊലേറോയും മോശമൊന്നുമില്ല, അവൻ പിടികേറി വന്നെന്നുള്ളതാണ് അതിൻ്റെ ഒപ്പം തന്നെ. ഇവിടുന്ന് അങ്ങോട്ടല്ല കിണ്ണങ്കാച്ചിയ വ്യൂ ആണ്. ഇനിയിപ്പോൾ ഇവിടെ വളരെ ഈസി ആയിട്ട് അപ്പുറത്തെ വഴിക്ക് ഓഫ് റോഡ് ചെയ്ത് തന്ന ആൾക്കാർ ഇതിൽ ഇനിയിപ്പോൾ വേറെ ഇഷ്ടം പോലെ ഉണ്ട്. അതായത് നമ്മൾ മുകളിലെത്തി. അപ്പോൾ നമ്മുടെ വണ്ടികളെ അവിടെ ഒതുക്കിയിട്ട് നമ്മളിവിടെ ഒരു വ്യൂ പോയിന്റിലോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇതാ കാണുന്ന മല കണ്ടോ, അതാണ് ഉറുമ്പിക്കരയുടെ ടോപ്പ്. ഇനി അങ്ങോട്ട് വണ്ടി കയറ്റണം. അങ്ങോട്ട് വണ്ടി കയറ്റലെന്ന് പറയുന്നത് ശരിക്കും ഒരു ടാസ്ക്കാണ്. കാരണം ഇതിൻ്റെ ഇടഭാഗം കൊണ്ട് വഴി ഭയങ്കരമായിട്ട് പോയി കിടക്കുകയാണ്. ഞങ്ങൾ ഇത്രയും കയറിയ ഇവിടെ മോശമൊന്നുമല്ലായിരുന്നു. പക്ഷെ അതിലും ഇവിടെ നോക്കുവാണെങ്കിൽ ഇങ്ങനെ വഴി കാണാം. ഇതിലെ ഇങ്ങനെ കറങ്ങി അതിൽ നമുക്ക് കയറി ചെല്ലാം. അവിടെ വഴി എന്ന് പറഞ്ഞ സാധനമില്ല. ഇതുണ്ടോ, ഇത് താഴത്തെ തോടൊക്കെ നോക്കിയാൽ അറിയാം, കല്ല് മാത്രമേ ഉള്ളൂ. അതിലെ ഇങ്ങനെ കയറി അതിൻ്റെ ടോപ്പിൽ ചെല്ലാം. തൽക്കാലം നമുക്ക് ഈ പാറയുടെ മുകളിൽ നിന്ന് കയറിയിട്ട് വരാം. ഇവിടുന്ന് താഴേക്ക് നല്ല കിടിലം വ്യൂ ആണ്. ഓ, ഇതിൻ്റെ മുകളിൽ കയറിയാണല്ലോ അന്യായ വ്യൂ ആണ്. ശരിക്കും ഉറുമ്പിക്കരയുടെ ടോപ്പില്ലല്ലോ, ഇവിടെയാണ് ശരിക്കും വ്യൂ. ഇവിടെ അതിൻ്റെ അറ്റത്തൊരു പാത്തി പോയിട്ട് കല്ല് നിൽപ്പുണ്ട്. അവിടുത്തെ കുറേ പയ്യന്മാർ കയറി കിടപ്പുണ്ട്. ശരിക്കും റിസ്ക്കാണ്. അവന്മാരെങ്ങനെ വലിച്ച് കയറിയോ അവിടെ. കിടിലമായിട്ട് മഞ്ഞ് കയറി വരുന്നുണ്ട്. ഒരു ചെറിയ മഴയും കൂടെ അങ്ങ് പെയ്താൽ സെറ്റായിരിക്കും. ഇത് കണ്ടോ, ഇവിടെ ഒരു തോടാ. ഇവിടെ ലിറ്ററലി വഴിയില്ല, കല്ല് പിറക്കി ഊട്ടിയിട്ടേക്കാണ്. ഇതിൻ്റെ മുകളിൽ കൂടെ ഈ സാധനം ഇറക്കിക്കൊണ്ട് പോകണം. ഇതിലെ വണ്ടി എങ്ങനെ പോകുന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ചെറിയ കല്ലൊന്നുമല്ല, വണ്ടിയേക്കാളും വലിയ കല്ലാണ് പിറക്കി കൂട്ടിയിട്ടേക്കുന്നത്. അതിൻ്റെ മുകളിൽ കൂടെ വേണം നമുക്ക് ഇറക്കിക്കൊണ്ട് പോകാൻ. ഓ അങ്ങോട്ട് പിടി, അങ്ങോട്ട് പിടി. പോട്ടെ പോട്ടെ. ഓ, പവറാ പവറാ. അതാണ് താറിൻ്റെ പവർ. ഓ, പിന്നല്ല. ഒന്ന് നോക്കണ്ട. ബൊലേറോ വരുന്നുണ്ട്. ആ പുട്ട് സൂര്യ വെച്ചിട്ട് വരേണ്ടതായിരുന്നു. നമ്മൾ അത്ര പ്രതീക്ഷിച്ച് കാണത്തില്ല. നമുക്ക് കുഴപ്പമില്ല, നോക്കോളും. ഇച്ചിരി ഇങ്ങോട്ട് പിടിച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ. ആ സൈഡിൽ കുഴിയാ, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് ചേർത്തോ. പോട്ടെ പോട്ടെ. ഇങ്ങോട്ട് പിടിച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ, ശരിക്കും ഇങ്ങോട്ട് പിടിച്ചോ. ഈ സൈഡിലോട്ട് പിടിച്ചോ. പൊക്കോളും പൊക്കോളും. ബമ്പർ. കുഴപ്പമില്ല. പോട്ടെ പോട്ടെ. കയറി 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 കയറി. ചെറിയ കല്ലുകളൊന്നുമല്ല. എല്ലാം 4x4 ഒക്കെ ആയതുകൊണ്ട് പിടിച്ച് കയറുന്നതാണ്. ഒരു ഇച്ചിരി സൈഡ് കയറുന്ന പോയോ? ഇല്ലല്ലേ. പോട്ടെ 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 പോട്ടെ. കയറി കയറി. താറ് പിന്നെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവൻ ഈ സ്റ്റോക്ക് ടയറും വെച്ച് ഈ ബൊലേറോ കയറ്റിക്കൊണ്ട് പോകുന്നതാണ്. പൊട്ടർസ് ഇടിച്ചു. പോട്ടെ പോട്ടെ പോട്ടെ. കയറി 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 കയറി. ഇപ്പൊ മറിഞ്ഞ് വീഴുമെന്ന് പറയുന്ന പോലെ പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗമാണ് ഏറ്റവും ഭീകരം വഴി.
ഇവിടെ കയറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിഷയമില്ല. പക്ഷെ കാറ് നൈസാണ്, അവൻ കയറിപ്പോരും. അവൻ വരുന്ന വരവിനിപ്പം നമ്മുടെ ദേഹത്തോടെ കയറ്റതാണ്, ഒന്ന് വെച്ച് കയറി പോരുമല്ലോ. ഒരു രക്ഷയില്ല, കിടില മാരക വരവാണ്. ആ കയറി വരുന്നതിൻ്റെ കറങ്ങി കറങ്ങി കല്ലിട്ട് കൊടുക്കാം, കല്ലിട്ട് കൊടുക്കാം. ഓ കേറി കേറി, അയ്യോ അവൻ കയറിപ്പോന്നു. ഓ അടിപൊളി അടിപൊളി. ഒരു കല്ല് വിട്ട് കൊടുക്കേണ്ടി വന്നില്ല, പറന്ന് കയറി, പറന്ന്. ഈ വീഡിയോയ്ക്കകത്ത് നമുക്ക് അത്രയും ഒരു ഇത് തോന്നത്തില്ല, നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ ഈ സാധനം കയറി വരുന്നത് ഒരു രക്ഷയില്ല. പോരട്ടെ ഇവിടെ കയറുന്നതാണ് നമുക്ക് കിട്ടേണ്ടത്. ആ പോട്ടെ. രണ്ട് പുലിക്കുട്ടികൾ കിടക്കുന്ന കിടപ്പ് കണ്ടോ? അടിപൊളി. I'm not afraid of getting physical. All these different chemicals are fogging up my visuals. Bloods on my hands, got slugs on my gunners. Yo, we notorious, we ain't no runners. Bloods on my hands, got slugs on my gunners. Yo, we some warriors, they ain't gon' run us. Bloods on my hands, got slugs on my gunners. Bloods on my hands, got slugs on my gunners. Put on my strap, put on the beat, put on the map, put on my team. Take out every motherfucker in between. Know what I mean? Better my stealth, better my aim, better my rap, better my name. Killing rappers on my hang, I'm by their chains for the fame. Never thought I would it, now I'm running this. You don't wanna follow me, I'm up in front of this. I ran in the truck with the troops, trying to get it what it does. Battling and I ain't never lose. We some motherfucking warriors. ഷാപ്പിൽ നിന്ന് മേടിച്ച കള്ളപ്പം, വാരിക്കറി, ബീഫ്, അങ്ങനെയുണ്ട്. പൊളിയല്ലേ പൊളി. ഈ വൈവിലിരുന്നിട്ട് ഇത് കഴിക്കണം, അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഫീല് കിട്ടുന്നത്. വണ്ടിയൊക്കെ ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ടതാ. ഇനിയിപ്പം മഹീന്ദ്രയുടെ ട്രാക്കുണ്ട്, ഓഫ് റോഡ് ട്രാക്ക് മുകളിൽ. നമുക്ക് അവിടെ കയറി ഒരു പൊടി പൊളിച്ചിട്ട് വരാം. ശേഷമായത് മതിയോ? വണ്ടിയിൽ ഇത്ര ചെളിയാക്കിയാൽ മതിയോ? പോരാ. നല്ല വെളുത്ത് മുയലിനെ പോലെ ഇരുന്ന വണ്ടിയാണ്. ഇപ്പം ഏകദേശം സീബ്രായെ പോലെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേ വന്നിട്ട് വീണ്ടും തിരിഞ്ഞ് മഹീന്ദ്രയുടെ ഓഫ് റോഡ് ട്രാക്ക് തപ്പി പോകുന്ന വഴിയാണ്. നല്ല കിടിലമായിട്ട് മഞ്ഞ് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു ആംബിയൻസും തണുപ്പും ഒക്കെ കൂടെ കൂട്ടി നല്ല രസമുണ്ട്. ആ മഞ്ഞിനകത്ത് ആ മലകളുടെ ബാക്ക്ഗ്രൗണ്ടിൽ വണ്ടികൾ കൊണ്ട് നിർത്തിയേക്കുന്നുണ്ടോ? എന്നാ രസമല്ലേ. അങ്ങനെ നമ്മൾ മഹീന്ദ്രയുടെ ഓഫ് റോഡ് ട്രാക്കിലെത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുട്ടകളിയാണ്, കുട്ടകളി. പണിപാളി വണ്ടി താന്നു. ഇനിയിപ്പോൾ കയറ് കെട്ടി വലിച്ചു കയറണം, എല്ലാവരും രക്ഷയില്ല. കയറ് കിട്ടിയോ? ഇല്ല പാടാ. നമ്മളിനി താറിനെ ബൊലേറോയെ കെട്ടി വലിച്ചു കയറ്റാനുള്ള പരിപാടിയിലാണ്. ഒരു രക്ഷയില്ല, ചെളി കാരണമില്ല, നടക്കാൻ പോലും പറ്റുന്നില്ല. ഓ പെട്ടു, ആ വണ്ടിയും പെട്ടു. ഈ വണ്ടിയും വെയിറ്റ് കയറ്റി വെച്ച് ട്രാക്ഷൻ കിട്ടുന്നില്ല, നടുവായി പിടിച്ച് കിടക്കുക. ബൊലേറോ ഇട്ട് കയറ് കെട്ടി വലിച്ചോണ്ടിരിക്കുകയാണ്. ഓ പൊട്ടി, കയറ് പൊട്ടി. ഫ്രണ്ടിൽ നിന്ന് വലിച്ചത് കയറ് പൊട്ടി. ഈ ബാക്കിൽ നിന്ന് വലിച്ചു കയറ്റാനുള്ള പരിപാടിയാ. ആ പോട്ടെ. കേറിയേ. നമുക്കിവിടെ ഒരു 2 വണ്ടിക്കാരെയും കൂടെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും കൂടെ ഒത്തുപിടിച്ച് ഒരു വിധത്തിൽ വലിച്ചു കയറ്റി എന്ന് പറയുന്നതായിരിക്കും ശരി. ഓ ഒറ്റയ്ക്ക് വന്നാൽ ശരിക്കും പെട്ടുപോയതേ. പുള്ളിക്കാരന് ഈ ട്രാക്കിൽ ഇവിടെ നിന്ന് കയറ്റി നോക്കാന്ന് പറഞ്ഞിട്ടാണ്. കാണുമ്പോൾ അത്ര വികൃത തോന്നുന്നതിലും ഇച്ചിരി ടെക്നിക്കൽ സാധനമാണ്. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് ഇടിച്ച് കയറാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം കയറുമോ. മണ്ണ് മാത്രമേ ഉള്ളൂ, ഒന്നും പേടിക്കണ്ട, ചവിട്ടി വിട്ടോ. പോട്ടെ. ആ സൈഡ് കയറിയിട്ട് നമ്മുടെ 4x4 ബൊലേറോ കയറ്റി നോക്കാനുള്ള പരിപാടിയാണ്. അടിപൊളി.
എല്ലാവരും ഓഫ് റോഡിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വിട പറയാണ്. ഇനി നമ്മൾ നേരെ ഇവിടെ കുട്ടിക്കാലം പിടിക്കുകയാണ്. വൈകാം. ഇന്നല്ല അണ്ണന്മാരെത്തി. അമ്മയുടെ ടയർ ലൂസായത് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അണ്ണന്മാർ ഫുള്ള് ടൂൾ കിറ്റൊക്കെ ആയിട്ട് വന്നേക്കുന്നതുകൊണ്ട് വലിയ വിഷയമില്ലല്ലേ. അപ്പൊ ശരി ബ്രോ. ഓക്കെ ബൈ ബൈ. ടാറ്റാ ബൈ ബൈ. അങ്ങനെ നമ്മൾ കുട്ടിക്കാനം വന്നിറങ്ങി. ഇനിയിപ്പം ഷാപ്പിലോട്ടല്ലേ? അപ്പൊ അടുത്ത ഷാപ്പിൽ പോവാ, ഫുഡ് അടിക്കുക. അതാണ് അടുത്ത പരിപാടി. കപ്പ, മീൻകറി, പോർക്ക്. അടുത്ത സാധനം ബീഫല്ലേ? അടിപൊളി. Cover the map and still ain't know where you can find me at. Journey through the mind of an insomniac. I ain't never sleep, staying ready, keep an eye out for the fakes. For the snakes, load the clip and I'ma pull it, something shakes. Never go to battle if you plan to lose. Life a game of chess, you gotta plan the moves. അപ്പോൾ ഈ ഫ്രെയിമിൽ നമ്മുടെ ട്രിപ്പ് അവസാനിക്കുകയാണ്. ബൂസ്റ്റ് കുടിച്ച് ബൂസ്റ്റ് കുടിക്കുന്ന ജയകൃഷ്ണൻ, ബൂസ്റ്റ് കുടിക്കുന്ന ജോർജ് കുട്ടി. ഒട്ടും ക്ഷീണിച്ചില്ലല്ലോ അല്ലേ? ഓക്കെ. അമ്മയുടെ പിണ്ടതയിലൂടെ ഇരിക്കുന്നത് വേണ്ടി വരും. അതെ, ഇട്ട് തെറി വരുന്നു. പക്ഷെ എടുത്തിട്ട് അലക്ക് വരുന്നു വണ്ടിക്കകത്ത്. അപ്പോൾ അടുത്ത അഡ്വഞ്ചറിന് കാണാം.